സോ ഇത് കാണും ഗായ്സ്. ഇന്ന് ഭയങ്കര മഴയാണ് ഗായ്സ്. കണ്ടോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ മഴയത്ത് ഇങ്ങനെ കുട പിടിച്ച് അങ്ങോട്ട് പോകാനുള്ള സ്ഥലത്താണ്. ഇങ്ങനെ എൻ്റെ വേറൊരു ഫ്രണ്ട് സൈക്കിളിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗായ്സ്. എൻ്റെ ഒരു ഫ്രണ്ട് കുടയായിട്ട് പോകുന്നു ഗായ്സ്. അവൻ്റെ അനിയനും അനിയത്തി അവിടെയുണ്ട്. അനിയൻ അവിടെ ആ പോസ്റ്റിൻ്റെ അവിടെയുണ്ട്. ഹാർവിൻ, അവൻ്റെ പേര് ഹാർവിനാണ്. അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നൈട്രോടെക് എന്നാണ്. ഫിൽറ്റേഴ്സിൽ പോയിട്ട് ചാനൽസ് നിൽക്കുക. എന്നിട്ട് ഞാൻ ലിങ്ക് ഷെയർ ചെയ്ത് തരാം ഡിസ്ക്രിപ്ഷനിൽ. ചെക്ക് ഇറ്റ് ഇൻ ദ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ ഹാർവിൻ ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഇപ്പോൾ എങ്ങോട്ട് പോകാനുള്ള കാരണത്തിലാണ് ഗൈസ്. അവൻ ബാഡ്മിൻ്റൺ കോർട്ടിൽ പോകാൻ നോക്കിയിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് വേറെ എവിടെ പോകണം ഗൈസ്. താങ്ക് യു ഗൈസ്.